കണ്ടിന്യൂവേഷൻ സെപ്റ്റംബർ 21, 21st 2020. അതുപോലെയുള്ള ലൊക്കേഷൻ, പ്രകൃതിയുടെ സൗന്ദര്യം ആസ്വദിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ വീഡിയോ നിങ്ങൾക്കായി ഞാനിത് റെക്കോർഡ് ചെയ്യുന്നത്. ഇന്നലെ ഇന്നും 100% മഴയാണ് ഷുഗർലാൻഡ് ഹൂസ്റ്റൺ ഏരിയയിൽ പ്രവചിച്ചിട്ടുള്ളത്. അത് അക്ഷരം പ്രതി ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മഴ ആയതുകൊണ്ട് പുറത്തോട്ടിറങ്ങുന്നില്ല. ഞാൻ ഫ്രണ്ട് പോർച്ചിൽ നിന്നുകൊണ്ടാണ് വീഡിയോ എടുക്കുന്നത്. വളരെ ശാന്തമായി മഴ തോരാതെ നമുക്ക് വേണ്ടി പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ പ്ലാന്റ് നൈറ്റ് ജാസ്മിൻ, സന്ധ്യയാകുമ്പോൾ ആദ്യം നല്ല മണമാണ് ഫ്ലവറിൽ നിന്ന് വരുന്നത്. അത് ആസ്വദിക്കാനായി പുറത്തിറങ്ങിയിരിക്കുക ഇതിൻ്റെ ഒരു ഹോബിയാണ്. അതോടൊപ്പം വീണ് കിട്ടുന്ന ഇങ്ങനെയുള്ള അവസരങ്ങൾ വീഡിയോയിലൂടെ നിങ്ങളെയൊക്കെ കാണിക്കുക. അല്പം കാറ്റ് ഒക്കെ ഉണ്ട്, കുഴപ്പമില്ല. വളരെ ശാന്തമായി ഒച്ചയും ബഹളമൊന്നുമില്ലാതെ മഴ നിന്ന് വീഴുകയാണ്. പ്രകൃതി നമുക്ക് വേണ്ടി കനിഞ്ഞു തരുന്ന ഈ നല്ല നിമിഷങ്ങൾ നമുക്ക് ഈ അവസരത്തിൽ ആവശ്യമാണ്. ചെടികൾക്കും പുല്ലിനൊക്കെ നല്ല മഴ വേണം. അത് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഏകദേശം 4 മിനിറ്റായി. ഞാൻ തൽക്കാലത്തേക്ക് റെക്കോർഡിങ് നിർത്തുകയാണ്. താങ്ക് യു. വാച്ച് ചെയ്തതിന് എല്ലാവർക്കും നന്ദി. സമയം കിട്ടുന്നതനുസരിച്ച് വീണ്ടും ഇതുപോലുള്ള വീഡിയോസ് പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കുന്നവർക്ക് വേണ്ടി ഇടുന്നതായിരിക്കും. ഞാനിപ്പോൾ ഷുഗർലാൻഡിൽ എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്നാണ് ഇത് ചെയ്യുന്നത്. എല്ലാവർക്കും നല്ലൊരു സായാഹ്നം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. കുന്നശ്ശേരി ചിന്നി ഫ്രം ഷുഗർലാൻഡ്, ടെക്സസ്. താങ്ക് യു.